My first video in 2019 December 30. ഞാൻ അക്ഷയ് ഭാരതി. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോണത് ഞാൻ അക്ഷയ് ഭാരതി. ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ അക്ഷയ് ഭാരതി. ഇന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ദിവസമാണ്. എന്താ പറഞ്ഞു വെച്ചാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് 250ാമത്തെ വീഡിയോ എടുത്ത ദിവസമാണ്. ഓക്കെ, മൊത്തം ഞാൻ 250 വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഏകദേശം കണക്കൂട്ട് നോക്കുമ്പോൾ 8 മാസമായി. ഓക്കെ, 8 മാസം, 250 ദിവസമായി, 8 മാസമായി. ഞാൻ എപ്പോഴാണ് ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞു വെച്ചാൽ 2019 ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം നവംബറായി. ഓക്കെ, 2020 നവംബറായി. എങ്ങനെയാണ് എന്നിട്ടും 30 സബ്സ്ക്രൈബറേ ഉള്ളൂ. എനിക്ക് സബ്സ്ക്രൈബറിൻ്റെ എണ്ണമൊന്നും കാര്യമില്ല, എനിക്ക് കിട്ടിയതേ ഭയങ്കരമാണ്. 30 എണ്ണം തന്നെ എനിക്ക് വലിയ ആയിട്ട് വരിക. AB ബ്രോസാണ്, എൻ്റെ AB ബ്രോസാണ്. ഓക്കെ, ഒരു കൊല്ലമായിട്ട് 270 വീഡിയോ കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. 43 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട് ഇത്രയേ ഉള്ളൂ പറഞ്ഞു. എന്നാലും ഞാൻ വിടുന്നില്ല. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇത് ടീഷർട്ട് ചാനലാണ്. ഓക്കെ, സബ്സ്ക്രൈബറാണ് അവർ. വന്നിട്ട് ബ്രോ എനിക്ക് ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ്, താല്പര്യമാണ്, ഒരു ബൂട്ട് വാങ്ങിത്തരുമോ, സ്പോൺസർ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഓക്കെ ഉണ്ടെങ്കിൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാൻ അയച്ചു. ഓക്കെ, 500 രൂപ അയച്ചു. നമ്മളെ പറ്റുന്ന സഹായം നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോ എൻഡിൽ വന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം, നമ്മളുണ്ടാവും കൂടെ. ഓക്കെ, ബൈ, ഹാവ് എ ഗുഡ് ഡേ, ബൈ. ഗൈസ്, അപ്പോൾ വീഡിയോ കണ്ടില്ലേ? ഇതാണ് എൻ്റെ ഒരു ഹിസ്റ്ററി പറയാം. ഓക്കെ, 2019 തുടങ്ങിയത്. ഏകദേശം 2 കൊല്ലം കഴിഞ്ഞു ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടത്. അപ്പോൾ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പോയില്ല, ഒന്നും അത്ര വ്യൂസ് ഒന്നും പോയില്ല. ഏകദേശം 300-ൽ കൂടുതലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ്. കാരണം ഒരു വ്യൂസൊക്കെ ഉള്ളൂ. ഓക്കെ, ഒരു 10-20 വീഡിയോസിലൊക്കെ ഒരു വ്യൂസൊക്കെ ഉള്ളൂ. അപ്പോൾ എനിക്ക് കാണുമ്പോൾ തന്നെ ഒരു ഗിൽറ്റിയായി ഫീൽ ചെയ്തിട്ട് കുറേ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു. എന്നാലും ഞാൻ വിട്ടില്ല. അവിടെ കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നിർത്തിപ്പോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞ പോലെ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്നുണ്ടാവും, നമുക്ക് ഈ സമയം കിട്ടില്ലായിരുന്നു. 1 lakh സബ്സ്ക്രൈബേഴ്സ് ഗൈസ്, താങ്ക് യു. നിങ്ങൾ തന്നെ കാരണം. ഇത് വന്നപ്പോൾ വീട്ടിൽ അമ്മയൊക്കെ പറഞ്ഞു തുറന്ന് കാണിക്കാൻ പറഞ്ഞു. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ല വേഗം തുറക്കാൻ. പക്ഷേ എനിക്കൊരു ഗിൽറ്റിനെസ്, കാരണം നിങ്ങൾ കാരണമല്ലോ ഇത് കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഫസ്റ്റ് അൺബോക്സ് ചെയ്യാനുണ്ട്. ഓക്കെ, ഞാൻ പൊളിച്ചിട്ടേ ഇല്ല, എനിക്ക് ആഗ്രഹമുണ്ട് തുറക്കാൻ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൊളിക്കാം. ബ്ലേഡും കൊണ്ടാണ് കേട്ടോ പൊളിക്കണത്. ഓക്കെ, എന്ത് ഇങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ ഒരു കംഫർട്ടബിളിന് വേണ്ടി ഇരുന്നാണ്. ഓക്കെ, പഴയത് മറക്കാൻ പാടില്ലല്ലോ, എന്ത് ശരിയല്ലേ? വേറൊരു കാര്യം ഉണ്ട്, ഞാൻ പറയാം. അപ്പോൾ പഞ്ഞിമുട്ടായി വെച്ചിട്ടുണ്ട്, നല്ല മണം. ഇത് വന്നിട്ട് കൺഗ്രാജുലേഷൻ ഓൺ സബ്സ്ക്രൈബർ മൈൽസ്റ്റോൺ ഇയർ ഓൺ ടു ടേക്ക് റെക്കഗ്നൈസിങ് യുവർ അച്ചീവ്മെൻറ്റ്. ഓക്കെ, അച്ചീവ്മെൻറ്റ് 2 കൊല്ലം കഴിഞ്ഞിട്ട് അച്ചീവ്മെൻറ്റ് റെക്കഗ്നൈസ് ചെയ്തത്ര യൂട്യൂബ്. അവാർഡ് വാസ് ഇൻസ്പെക്റ്റഡ് ആൻഡ് പാക്കേജ് ഗ്രേറ്റ്. ഓക്കെ, സാക്ക് പറഞ്ഞ വ്യക്തിയാണ് അത്ര കെയർ ചെയ്യണത്. എന്തെങ്കിലും മറ്റേ ഡാമേജ് വല്ലതുകൊണ്ട് പറഞ്ഞാൽ തിരിച്ചയക്കാത്രേ. വാവ്, CEO-ൻ്റെ സൈനാണ്. ഓക്കെ, സൂസൻ വോൾസിക്കി സൂസൻ കണ്ട. ഓക്കെ, സൂസൻ അത്ര സൈനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാൻസ് നിങ്ങൾക്ക് ബോറടിക്കും ഇതൊക്കെ വായിച്ചാൽ. റെക്കഗ്നൈസിങ് യുവർ ടീം, ഷെയർ യുവർ റെക്കഗ്നേഷൻ. ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇവർ പറയുമ്പോൾ മുമ്പേ നമ്മൾ ഷെയർ ചെയ്യുമല്ലോ. കൊള്ളാം, സിലിക്കൺ കേട് വേണ്ടിയിരിക്കാൻ. ഓ, നല്ല തണുപ്പുണ്ട് ഗൈസ്.
എന്താ വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാത്തിനും കാരണം നിങ്ങളെ ഗൈസ്. പേര് കണ്ടോ ഗൈസ്? പേര് കണ്ട? അക്ഷയ് ഭാരതി. കണ്ണാടി പോലെയുണ്ട് ഇത്. കണ്ണാടി പോലെയുണ്ട് കണ്ട? ഈ തമ്മിയില്ലേ അതിന് പറ്റിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വീഡിയോയിൽ കാണിക്കാം. എല്ലാത്തിനും കാരണം ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാത്തിനും താങ്ക്സ് പറയേണ്ടത് എൻ്റെ അടുത്ത് അറിയോ? എൻ്റെ അടുത്ത് തന്നെയാണ്. താങ്ക്സ് ടു മീ ഫോർ നെവർ ഗീവ് അപ്പ് ഓൺ മീ. കാരണം ഞാൻ കുറേ പേര് പറഞ്ഞിട്ടായിരുന്നു നിർത്തിപ്പോയിക്കുമെന്ന്. അപ്പം ഞാൻ നിർത്തി പോകാണ്ടിരുന്നില്ല. അതിന് നമ്മൾ ഫസ്റ്റ് താങ്ക്സ് പറയാം. പിന്നെ താങ്ക്സ് പറയേണ്ടത് നിങ്ങളോടാണ്. എത്ര കൊല്ലമായി? 2 കൊല്ലമായി എൻ്റെ കൂടെ തന്നെ നിങ്ങളുണ്ട്. നിങ്ങളുടെ ഫാമിലിയിൽ ഒരു കുട്ടി പോലെ തന്നെ നോക്കുന്നുണ്ട്. കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്, കുറേ നെഗറ്റീവ് കമൻറ്റ്സ് ഒക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത് റീപ്ലൈ കൊടുക്കണ്ട, അവർ വെറുതെ നിങ്ങൾ എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടണ്ട. പക്ഷേ ഇപ്പോഴും അവർ നെഗറ്റീവ് കമൻറ്റ് അടിക്കുമ്പോൾ നമ്മുടെ AB ബ്രോസ് പോയിട്ട് അവരിന് ഇതൊക്കെ പറയുന്നുണ്ട്. വേണ്ട, വെറുതെ എന്തിനാണ് എനിക്ക് വേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടുന്നത്? ഓക്കെ, നിങ്ങളുടെ സ്നേഹമൊക്കെ മനസ്സിലായി. ഞാൻ എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും പറയാല്ല. എന്തില്ല പറഞ്ഞ് വിചാരിക്കണോ അത് ഭാവിയിൽ കിട്ടും. ഓക്കെ, അലോണായി ഫീൽ ചെയ്ത് പറഞ്ഞാൽ അത്രയും പ്രതീക്ഷയില്ല. 1,00,000 ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്ന് എനിക്ക്. ഓക്കെ, താങ്ക്സ് ടു യു ഗൈസ്. താങ്ക് യു AB ബ്രോസ്. ഐ ലവ് യു. ഓക്കെ, ഐ ലവ് യു, റിയലി ഐ ലവ് യു. ഇപ്പോൾ നിങ്ങൾക്ക് 1 ലൈക്ക് അടിച്ചപ്പോൾ കുറേ ബ്രോസ് വന്നിട്ട് പാർട്ടി എവിടെ പുഷ്പ, എവിടെ പാർട്ടി വെർ ഇസ് ദ പാർട്ടി പറഞ്ഞാൽ പാർട്ടി എല്ലാം നടത്താല്ലേ? നോക്കാം. ചെറിയ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യും പറഞ്ഞാൽ അത് ഞാൻ ചെയ്തിരിക്കും. അപ്പോൾ അതാ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം. സസ്പെൻസ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തിരിക്കും. വെള്ളമൊക്കെ കടിച്ചല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ എന്തെങ്കിലും സസ്പെൻസ് ഉണ്ടാവും. എനിക്ക് സസ്പെൻസ് തരണമാണ് ഭയങ്കര ഇഷ്ടം. അതാകുമ്പോൾ ഒരു ത്രില്ല് എന്താവുന്നുണ്ട്. Presented to Akshay Barathi for passing 1 lakh subscribers. ഇതിനെന്താ ആണി തൂക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെ തുടങ്ങിയ ആളാണ് ഇപ്പോൾ ഇവിടെ എത്തി. ഇനിയും നിങ്ങൾക്കൊരു കാര്യം, നമ്മളാണ് ബെസ്റ്റ് കമ്മ്യൂണിറ്റി. AB ബ്രോസ് ഈസ് ദ ബെസ്റ്റ് കമ്മ്യൂണിറ്റി ഇൻ യൂട്യൂബ്. ഓക്കെ, നമ്മളാണ് ഭയങ്കര വലിയ കമ്മ്യൂണിറ്റി. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം, അതെനിക്ക് മനസ്സിലുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം പറഞ്ഞാൽ ലവ് ഈച്ച് അതർ. എല്ലാവരെയും സ്നേഹിക്കുക. ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാൻ പാടില്ല, കിട്ടില്ല. അതാണ്. പിന്നെ വേറെ എന്താണ്, വേറെ ഒരു കാര്യം കൂടി. പിന്നെ ദ ബെസ്റ്റ് യൂട്യൂബർ ഇൻ ദ വേൾഡ് പറഞ്ഞാൽ അതാരും അറിയോ? നമ്മൾ തന്നെ, ഞാൻ തന്നെ ബെസ്റ്റ് യൂട്യൂബർ. ഡൗട്ടേ വേണ്ട. നിങ്ങളുടെ ആരെങ്കിലും ആരാ ബെസ്റ്റ് യൂട്യൂബർ ഇൻ ദ വേൾഡ്, ഇല്ലെങ്കിൽ കേരള, ഇല്ലെങ്കിൽ പാലക്കാട് പറഞ്ഞാൽ ആര് ചോദിച്ചാൽ നിങ്ങളൊന്നും പറയണ്ട, ഇറ്റ്സ് AB പറഞ്ഞാൽ മതി. ഇറ്റ്സ് മീ, യുവർ AB. ഈ ഷർട്ട് ശ്രദ്ധിച്ചോ? 2 കൊല്ലം മുമ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ ഷർട്ട് കിട്ടുന്നത്. ഞാൻ കുറേ തപ്പി അപ്പോഴാണ് കിട്ടിയത്. ഇത് ഫസ്റ്റ് വീഡിയോ. ഇതാർക്കും ഈ ഭാഗ്യം ഉണ്ടാവും തോന്നുന്നില്ല. ആരും പ്രതീക്ഷിക്കില്ലല്ലോ അങ്ങനെ എത്തുന്നത്. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഇട്ട ഷർട്ടാണ്. കണ്ടില്ല, അതിനാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ. കൊള്ളാമല്ലേ ഷർട്ട്? ഉള്ള ഷർട്ട് എടുത്തിട്ടാണ്. താങ്ക് യു ഫോർ സപ്പോർട്ടിങ് മീ ഫോർ ലോങ് ടൈം. ഓക്കെ, guys, always be confident and be proud of what you are. ഓക്കെ, അപ്പോൾ ആരും നമ്മളെ എന്ത് പറയണു, നമ്മൾ എന്ത് വിചാരിക്കണു അതാണ് നമ്മൾ. അല്ലാണ്ട് മറ്റുള്ളവർ വിചാരിക്കണം. കുറേ ബില്യൺസ് ഓഫ് പീപ്പിൾ ഉണ്ട് ഈ വേൾഡിൽ. അപ്പോൾ അവരുടെ അഭിപ്രായത്തെ നോക്കിയിട്ടിരുന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താണ് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഏതോ സിനിമയിൽ കേട്ട പോലെ മമ്മൂട്ടിൻ്റെ, താൻ നടനാണെന്ന് വിചാരിക്കണമെങ്കിൽ താൻ തന്നെ തീരുമാനിക്കണം. അതേപോലെ തന്നെയാണ് നമ്മളെന്ത് വിചാരിക്കണോ അത് നടക്കുള്ളൂ. അപ്പോൾ ഒരുപാട് ബോർ അടിപ്പിക്കുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി 2-3 സസ്പെൻസ് ഒക്കെ ഉണ്ട്. അത് വീഡിയോ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെല്ലൊക്കെ ഓണാക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അതിൽ 2-3 വീഡിയോ ഒക്കെ ഭയങ്കര സസ്പെൻസാണ്. ത്രില്ലിംഗ് ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. അത് നിങ്ങൾ കാണാൻ മറക്കണ്ട. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. ഇറ്റ്സ് മീ യുവർ AB. ബൈ ബ്രോസ്.